ഒന്നും ചിരുന്ന് അല്പം കുടിക്കുക, അതൊരു ഫാഷൻ, കാലത്തിൻ്റെ സൂചന, അങ്ങനെയുള്ളവരെ കണ്ടിട്ടുണ്ട്. നശിപ്പിക്കുന്ന മദ്യപാനങ്ങളുണ്ട്, തകർക്കുന്ന മദ്യപാനങ്ങളുണ്ട്. ഒരുമിച്ച് കുടിച്ചുകൊണ്ട് അതൊരു അടയാളമായി ആഘോഷമായി കുടുംബത്തിൽ മാറ്റുന്നതും തകർച്ചയാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ നമ്മൾ ആസ്വദിക്കുന്നു. സ്നേഹമുള്ളവർ, മദ്യപാനം സമൂഹത്തിൻ്റെ ഒരു ദുരന്തമാണ്. അത് മൊത്തം മദ്യപാനമെന്ന് കാടടച്ച് പറയാനും പറ്റിയല്ല. ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നുണ്ട് രക്തത്തിൻ്റെ ശുദ്ധിക്ക്, നാടിഞ്ഞരമ്പുകളുടേതായ നല്ല പ്രവർത്തനത്തിന് അല്പം ഒന്നോ രണ്ടോ പെഗ് കഴിക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുമ്പം ആ മദ്യപാനത്തെ അല്ല ഉദ്ദേശിക്കുക. നശിപ്പിക്കുന്ന മദ്യപാനങ്ങളുണ്ട്, തകർക്കുന്ന മദ്യപാനമുണ്ട്. ഭാര്യയും മക്കളെയും ഒട്ടും കരുതാതെ കിട്ടുന്നതെല്ലാം കുടിച്ചു നശിപ്പിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. ഇന്ന് പല പല വിധത്തിൽ ആണുങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനുള്ള വഴികൾ ധാരാളമാണ്. 1000 രൂപ ഒരു ദിവസം ഉണ്ടാക്കുന്നവൻ 10 750 കുടിച്ചിട്ട് ഭാര്യയ്ക്ക് നേർച്ചപ്പണം പോലെ 250 കൊടുക്കുന്നത് കൈ കഴുകുന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ പാപത്തിലാണ്, നാശത്തിലാണ്, തിന്മയിലാണ്. സ്വയം നശിപ്പിക്കുന്ന, കുടുംബത്തെ നശിപ്പിക്കുന്ന, കുടുംബസമാധാനം നശിപ്പിക്കുന്ന മദ്യപാനം, അത് മക്കളുടെയും ഭാര്യയുടെയും ജീവിതത്തിൻ്റെ വില കെടുത്തുന്നു. കൂട്ടുകാരെ വിളിക്കും കുടിയൻ്റെ മകൻ, ഭാര്യയോട് പറയും കുടിയൻ്റെ ഭാര്യ, വീട് നോക്കി പറയും തള്ളുകുടിയൻ്റെ വീട്. അങ്ങനെ ഭൂമിയിൽ ജീവിക്കാതിരിക്കുന്നതാണ് നല്ലത്. വിലയില്ലാത്ത ജീവിതങ്ങൾ, ഭൂമിക്ക് ഭാരം, ലോകത്തിന് ശാപം, പാഴായ ജന്മങ്ങളുണ്ട്. അത് ഒറ്റയ്ക്കുള്ള മദ്യപാനം, ചില കുടുംബങ്ങളിൽ ഒരുമിച്ചുള്ള മദ്യപാനം, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കുടിക്കുക. പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ജോലിയും ശമ്പളവും ഒക്കെ ഉള്ളവർ തിരിച്ച് നാട്ടിൽ വരുമ്പം, അല്ലെ പടിഞ്ഞാറൻ രാജ്യങ്ങളിലായിരിക്കുമ്പോൾ, അല്ലെ മക്കൾ അവധിക്ക് വരുമ്പോഴൊക്കെ സൽക്കാരമായിട്ട് വരുമ്പോൾ ഒന്നും ചിരുന്ന് അല്പം കുടിക്കുക, അതൊരു ഫാഷൻ, കാലത്തിൻ്റെ സൂചന, അങ്ങനെയുള്ളവരെ കണ്ടിട്ടുണ്ട്. അത് വിപത്താണ്. നെഗറ്റീവായ ഒരു മെസ്സേജാണ് കുടുംബാംഗങ്ങൾക്ക് കൊടുക്കുക. കള്ളുകുടി ഭക്ഷണം പോലെ അത്യാവശ്യമായ ഒന്നാണ്. അതുണ്ടെങ്കിൽ മാത്രമേ കുടുംബം ഒരുമിച്ച് നിൽക്കൂ. ഒന്നിച്ച് കൂടണമെങ്കിൽ അല്പം കള്ളു വേണം. അല്പം കുടിച്ചാലേ ഭാര്യയ്ക്കൊരു രസമുള്ളൂ, അല്പം കുടിച്ചാലേ ഭർത്താവിനൊരു ഹരമുള്ളൂ. ആ രീതിയിലുള്ള മദ്യപാനങ്ങളും കണ്ടിട്ടുണ്ട്. അത് വലിയ അപകടമാണ്. മക്കളെ തിന്മയിലേക്ക് നയിക്കും, തലമുറകളെ തിന്മയിലേക്ക് നയിക്കും, പേരക്കുട്ടികളെ, കൊച്ചു കുഞ്ഞുങ്ങളെ തിന്മയിലേക്ക് നയിക്കും. ഒറ്റയ്ക്ക് കുടിച്ച് ഒരു ഭർത്താവ് കുടുംബത്തെ നശിപ്പിക്കുന്നതും, ഒരുമിച്ച് കുടിച്ചുകൊണ്ട് അതൊരു അടയാളമായി ആഘോഷമായി കുടുംബത്തിൽ മാറ്റുന്നതും തകർച്ചയാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ നമ്മൾ ആസ്വദിക്കരുത്. കുടിക്കുന്നത് കൊണ്ട് ഡോക്ടർമാർ പറയുന്നു അല്പം കുടിച്ചാൽ, അല്പം ബ്രാൻഡി എടുത്താൽ, വിസ്കി എടുത്താൽ ആരോഗ്യത്തിന് നല്ലതെന്ന് ഒരു മെഡിക്കൽ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചല്ല പറയുക. വെറുതെ ഇരുന്നുള്ള കുടി അത് തെറ്റാണ്. അത് ഒറ്റയ്ക്ക് കുടിച്ചാലും ഒരുമിച്ച് കുടിച്ചാലും അത് കുടുംബത്തെ തകർക്കുന്നു, കുടുംബത്തിൻ്റെ മാന്യത വിലയും കെടുത്തുന്നു. അത് പുകവലിയാണേലും അത് മദ്യമാണേലും എൻ്റെ ദേഹത്തിന് ആവശ്യമില്ലാത്ത ഒന്നിനെ എൻ്റെ ദേഹത്തിൽ പ്രവേശിപ്പിക്കുന്നത് ശരീരത്തെ കൊല്ലുന്നു, മാന്യതയെ കൊല്ലുന്നു, നമ്മുടെ അന്തസ്സിനെയും കുടുംബത്തിൻ്റെ അസ്തിത്വത്തെയും തകർക്കുകയും ചെയ്യും. അപ്പം മദ്യപാനം വിപത്താണ് എന്നുള്ള ആ ചിന്തയിൽ തന്നെ നമ്മൾ നിൽക്കുക. അങ്ങനെയൊരു തിന്മ എൻ്റെ കുടുംബത്തിൽ കയറാതിരിക്കാൻ, എൻ്റെ വീട്ടിൽ ഉണ്ടാകാതിരിക്കാൻ ഓരോ കുടുംബനാഥനും ഓരോ കുടുംബനാഥയും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മക്കളെ ഓർത്ത്, കുടുംബത്തെ ഓർത്ത് ഇങ്ങനെയുള്ള തിന്മ പൂർണ്ണമായി ഉപേക്ഷിക്കുവാൻ മാതാപിതാക്കൾക്ക് വലിയ ഒരു ബാധ്യതയുണ്ട്. അത് മനസ്സിൽ കരുതുക. നന്ദി.